അരികെ ആകാശത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് പുതിയൊരു സ്ഥലത്താണ്. ജ്യോതിശാസ്ത്ര പ്രാധാന്യമുള്ള, അതോടൊപ്പം തന്നെ സയൻസ് ഇഷ്ടപ്പെടുന്ന, സയൻസ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ശാസ്ത്ര സാങ്കേതിക മ്യൂസിയം, പ്ലാനറ്റേറിയം ഒരുമിച്ചുള്ള നമ്മുടെ പ്രിയദർശിനി പ്ലാനറ്റേറിയത്തിൽ. എന്തിനാണിവിടെ വന്നതെന്നല്ലേ? അതെ, ശാസ്ത്രം പഠിക്കുന്നവർക്ക് മാത്രമല്ല എല്ലാ ശാസ്ത്രങ്ങൾക്കും ഒപ്പം ജ്യോതിശാസ്ത്രം പഠിക്കുന്നവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ പ്ലാനറ്റേറിയം. അപ്പോൾ ഇവിടുത്തെ പേരിൽ പറയുന്നത് പോലെ തന്നെ പ്ലാനറ്റേറിയമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അട്രാക്ഷൻ. അപ്പം പ്ലാനറ്റേറിയത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ പറയാം. അതോടൊപ്പം തന്നെ ഈ പ്ലാനറ്റേറിയം, അല്ലെങ്കിൽ ഈ ശാസ്ത്ര സാങ്കേതിക മ്യൂസിയം സ്ഥാപിതമാവുന്നത് 1984. 1984 ഇത് സ്ഥാപിക്കുമ്പോഴുള്ള ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ശാസ്ത്രം പ്രചരിപ്പിക്കുക, ശാസ്ത്രബോധമുള്ള ഒരു തലമുറയുണ്ടാക്കുക, ശാസ്ത്രത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഡോക്യുമെൻ്റ് ചെയ്യുക, ഒപ്പം ഒരുപാട് തരത്തിലുള്ള ശാസ്ത്രം പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ പഠിക്കാൻ സഹായിക്കുന്ന ഗ്യാലറികൾ അല്ലെങ്കിൽ പ്രദർശന വസ്തുക്കൾ. അപ്പം മ്യൂസിയം എന്ന് പറയുമ്പോൾ കുറേ പഴയ സാധനങ്ങൾ എന്നൊക്കെ നമുക്ക്, ചരിത്രപരമായ കാര്യങ്ങൾ എന്നൊക്കെ നമുക്ക് തോന്നാം. പക്ഷേ ഈ മ്യൂസിയത്തിൽ ഉള്ളത് നമുക്ക് സയൻസാണ്. സയൻസിൽ പലയധികം പല തരത്തിലുള്ള പരീക്ഷണങ്ങളുണ്ട്. ആ പരീക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് ചെയ്തു നോക്കാം. പല മാതൃകകളുണ്ട്. അത്തരത്തിലുള്ള ധാരാളം കാര്യങ്ങൾ ഈ പ്ലാനറ്റേറിയത്തിൽ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഈ ശാസ്ത്ര സാങ്കേതിക മ്യൂസിയത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ 1984 തുടങ്ങിയ ശാസ്ത്ര സാങ്കേതിക മ്യൂസിയത്തിലേക്ക് പ്ലാനറ്റേറിയം എന്നത് വരുന്നത് 1994. അപ്പോൾ 1994 ഏറ്റവും മികച്ച ഒരു, അതായത് അന്നുള്ളതിൽ, അന്ന് രാജ്യത്തുള്ളതിൽ ഏറ്റവും മികച്ച രീതിയിലുള്ളൊരു പ്ലാനറ്റേറിയമായിട്ടാണിത് തുടങ്ങുന്നത്. അപ്പോൾ അത് ഏതാണ്ട് 2010 വരെ തുടർന്നു. 2010 വീണ്ടും നമ്മൾ ആ പ്ലാനറ്റേറിയം പുതുക്കി. ഇപ്പോൾ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും മികച്ച പ്ലാനറ്റേറിയങ്ങളിലൊന്നാണ് നമ്മുടെ ഇവിടുത്തെ പ്ലാനറ്റേറിയം. പ്ലാനറ്റേറിയത്തോടൊപ്പം തന്നെ നമുക്ക് ഇവിടെ ജ്യോതിശാസ്ത്ര സംബന്ധമായ ഗ്യാലറിയുണ്ട്. ജ്യോതിശാസ്ത്ര സംബന്ധമായിട്ടുള്ള വെർച്വൽ റിയാലിറ്റി ഷോകളുണ്ട്. സയൻസ് സോൺ സ്ഫിയർ എന്ന് പറയുന്ന, നിങ്ങളിപ്പോൾ കാണുന്ന പോലെ, അതായത് ഒരു വലിയ ഗ്ലോബിൻ്റെ മുകളിൽ ജ്യോതിശാസ്ത്രം പ്രദർശിപ്പിക്കുന്ന, അല്ലെങ്കിൽ ജ്യോതിശാസ്ത്രത്തിലെ പല പല ഗ്രഹങ്ങൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഭൂമിയുടെ മുകളിലുള്ള ഓഷൻ എങ്ങനെയാണ്, സമുദ്രങ്ങൾ എങ്ങനെയാണ്, ടെമ്പറേച്ചർ മാറുന്നത് എങ്ങനെയാണ്, താപനില വ്യതിയാനങ്ങൾ, ഇതൊക്കെ കാണിച്ചു തരുന്ന ഒരു റിയൽ ഗ്ലോബ് ഒക്കെ കാണാൻ കഴിയും. ഇതിനോടൊപ്പം തന്നെ മറ്റനേകം തരത്തിലുള്ള ഗ്യാലറികളുണ്ട്. നമ്മുടെ ജനറൽ സയൻസ് പറയുന്ന ഗ്യാലറിയുണ്ട്, ദെൻ ഇലക്ട്രോണിക്സ് ഗ്യാലറിയുണ്ട്, മെഡിക്കൽ ഗ്യാലറിയുണ്ട്, മാത്തമാറ്റിക്കൽ ഗ്യാലറിയുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള ഗ്യാലറികളോട് കൂടിയ ഒരു സ്ഥലമാണിത്. ഇതിനെല്ലാം പുറമേ ജ്യോതിശാസ്ത്രജ്ഞർക്ക് ഏറ്റവും ഇഷ്ടമുള്ള എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ടെലസ്കോപ്പുകളാണ്, അല്ലേ? പല തരത്തിലുള്ള ടെലസ്കോപ്പുകൾ ഇവിടെയുണ്ട്. പബ്ലിക്കിന്, അല്ലെങ്കിൽ നമ്മൾ പൊതുവായിട്ടുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് നിരീക്ഷിക്കാവുന്ന ഏറ്റവും വലിയ ടെലസ്കോപ്പ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. നമുക്ക്, അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ടെലസ്കോപ്പ് പൊതുജനങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഇവിടുത്തതാണ്. 14 ഇഞ്ച് വലിപ്പമുള്ള, അതായത് അതിൻ്റെ വാവട്ടം എന്ന് പറയുന്നത് 14 ഇഞ്ച് വലിപ്പമുള്ള ടെലസ്കോപ്പ് നമുക്കിവിടെ നിരീക്ഷണത്തിന് ഉണ്ട്. അപ്പം ഇതിന് വേണ്ടിയിട്ട് വ്യാഴം വെള്ളി ദിവസങ്ങളിൽ വൈകിട്ട് വരാമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ആകാശമൊക്കെ കാണാൻ പറ്റും. അപ്പം നമ്മളതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഇനി വരുന്ന എപ്പിസോഡുകളിൽ എങ്ങനെയാണ് ഇവിടുത്തെ നിരീക്ഷണങ്ങൾ എന്നൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ശാസ്ത്രം പഠിക്കുന്നവർക്ക്, ശാസ്ത്രം സ്നേഹിക്കുന്നവർക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും അറിയാനുമുള്ള ഒരു സ്ഥാപനമാണിത്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക്, അല്ലെങ്കിൽ ജ്യോതിശാസ്ത്ര പ്രധാനമുള്ള പ്ലാനറ്റേറിയത്തെക്കുറിച്ചും ആസ്ട്രോണമി ഗ്യാലറിയെക്കുറിച്ചും ഒക്കെ നമുക്ക് കൂടുതൽ കാണാം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ആസ്ട്രോണമി ഗ്യാലറിയിലാണ്. മറ്റ് സയൻസ് ഗ്യാലറികൾ കണ്ടതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ഗ്യാലറിയാണ് ഇവിടുത്തെ ആസ്ട്രോണമി ഗ്യാലറി. ഇവിടെ നിങ്ങൾക്ക് പലതരത്തിലുള്ള എക്സിബിറ്റുകൾ കാണാൻ കഴിയും. പലതരത്തിലുള്ള ടെലസ്കോപ്പുകളുണ്ട്. ഹബിൾ സ്പേസ് ടെലസ്കോപ്പ് പോലുള്ള ടെലസ്കോപ്പുകളുടെ മാതൃകകളുണ്ട്. വർക്ക് ചെയ്യുന്ന ചില മോഡലുകൾ, എങ്ങനെയാണ് എക്ലിപ്സ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഭൂമിക്ക് ചുറ്റും സൂര്യൻ കറങ്ങുന്നത് എങ്ങനെയാണ്,
മൂണിൻ്റെ ഫേസുകൾ അല്ലെങ്കിൽ വൃത്തിക്ഷയങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്, ഇതൊക്കെ പഠിക്കാൻ കഴിയുന്ന ഒരു സ്ഥലമാണ്. അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഡെമോൺസ്ട്രേഷൻസ് ഉണ്ട്, ചില എക്സിബിറ്റുകൾ ചില ചിത്രങ്ങളായിട്ട് കാണാൻ പറ്റുന്നതുണ്ട്. സോളാർ സിസ്റ്റത്തിൻ്റെയൊക്കെ സൈസ് എങ്ങനെയാണ്, അതിൻ്റെ വലിപ്പ വ്യത്യാസങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന എക്സിബിറ്റുകളുണ്ട്. ടെലസ്കോപ്പുകൾക്ക് അകത്ത് എന്താണെന്ന് കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെയുള്ള പലതരം എക്സിബിറ്റുകൾ നിറഞ്ഞതാണ് ഈ കാണുന്ന ആസ്ട്രോണമി ഗാലറി. നമ്മുടെ പ്ലാനറ്റേറിയത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇനി നമ്മൾ പോകുന്നത് ഈ ആസ്ട്രോണമി ഗാലറി കണ്ടതിന് ശേഷം നമുക്ക് നേരെ ആസ്ട്രോണമി ഷോ അല്ലെങ്കിൽ നമ്മുടെ പ്ലാനറ്റേറിയം ഷോ കാണാനായിട്ട് പോകാവുന്നതാണ്. നമ്മുടെ തലച്ചോറും ഏതാണ്ട് അത്ര തന്നെ നാഡീകോശങ്ങളാൽ നിർമ്മിതമാണ്. പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന അവ പ്രപഞ്ചത്തിലെ ഏറ്റവും സങ്കീർണമായ ഒരു ശൃംഖലയായിട്ട് കാണപ്പെടുന്നു. ഇവിടെ നിന്നാണ് ഭാഷ ഉരുത്തിരിയുന്നത്. മറ്റുള്ളവരുമായുള്ള നമ്മുടെ ഇടപെടലുകളിലൂടെ നമ്മൾ ആദ്യമായി വാക്കുകളും പിന്നെ കൂടുതൽ കൂടുതൽ നീളമുള്ള വാചകങ്ങളും പഠിച്ചെടുക്കുന്നു. ഒരിക്കൽ സ്വായത്തമാക്കി കഴിഞ്ഞാൽ സംസാരശേഷി ജീവിതാവസാനം വരെയും നമ്മോടൊപ്പം ഉണ്ടാകും. ഇപ്പം നമ്മളുള്ളത് പ്ലാനറ്റേറിയത്തിനുള്ളിലാണ്. അപ്പോൾ നമ്മൾ പ്രദർശനി പ്ലാനറ്റേറിയത്തിൻ്റെ പുറമൊക്കെ കണ്ടു, അവിടുത്തെ ആസ്ട്രോണമി ഗാലറി കണ്ടു, ചുറ്റുപാടുമുള്ള മറ്റ് ഗാലറികൾ സയൻസ് ഗാലറികൾ കണ്ടു. നമ്മൾ കൂടുതലും ആസ്ട്രോണമിയെക്കുറിച്ച് പഠിക്കാനായതുകൊണ്ട്, ജ്യോതിശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കാനായതുകൊണ്ട് നമ്മളിപ്പോഴുള്ളത് പ്ലാനറ്റേറിയത്തിനുള്ളിലാണ്. പ്ലാനറ്റേറിയം എന്താണെന്നൊരു ആമുഖമൊക്കെ നമ്മൾ മുമ്പുള്ള എപ്പിസോഡുകൾ പഠിച്ചിട്ടുണ്ട്. സ്റ്റെല്ലേറിയം എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സ്റ്റെല്ലേറിയം സോഫ്റ്റ്വെയറിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? നമുക്ക് ആകാശം, ഏത് സമയത്തുള്ള ആകാശം വേണമെങ്കിലും ഏത് സ്ഥലത്തുള്ള ആകാശം വേണമെങ്കിലും നമുക്ക് കാണാം. പക്ഷേ അത് കാണുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ഒന്നുകിൽ നമ്മുടെ മൊബൈൽ ഫോണിലോ അല്ലെങ്കിൽ നമ്മുടെ ലാപ്ടോപ്പിലോ ഒക്കെ ആയിരുന്നു. അപ്പോൾ ഒരു പരന്ന സ്ക്രീനിൽ അത് കാണാൻ അത്ര ഭംഗിയൊന്നുമില്ല, അല്ലെങ്കിൽ ആകാശം പോലെയൊന്നും നമുക്ക് തോന്നില്ല. പക്ഷേ അത്യാവശ്യം ജ്യോതിശാസ്ത്ര കാര്യങ്ങൾ പഠിക്കാൻ അല്ലെങ്കിൽ ഏതൊരു സമയത്തെയും സ്കൈ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി അത് ഉപയോഗിക്കാമായിരുന്നു എന്നുള്ളത് ശരിയാണ്. അപ്പോൾ പ്ലാനറ്റേറിയങ്ങളുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനെ ഒരു യഥാർത്ഥ ആകാശം പോലെ നമുക്ക് കാണാം. ഇതൊരു സിനിമാ തിയേറ്ററാണെന്ന് നമുക്ക് വേണമെങ്കിൽ വിചാരിക്കാം. അപ്പോൾ സിനിമാ തിയേറ്ററിൻ്റെ പ്രത്യേകത എന്താണ്? സിനിമാ തിയേറ്ററിലെ സ്ക്രീൻ എന്ന് പറയുന്നത് പരന്ന സ്ക്രീനാണ്. പക്ഷേ നമുക്കറിയാം ആകാശം എന്നത് യഥാർത്ഥത്തിൽ ഒരു പരന്ന ആകാശമല്ല. ആകാശം നമുക്ക് എപ്പോഴുള്ളത് ഒരു കുട പോലെയാണ്, അല്ലേ? നമ്മളൊരു ഗ്രൗണ്ടിൽ നിൽക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ഗ്രൗണ്ടിൽ നിൽക്കുമ്പോൾ നിങ്ങൾ കാണുക നമുക്ക് ചുറ്റും ഒരു കുട വിരിച്ച പോലെ, അല്ലെ, ഒരു കുട ഇങ്ങനെ നൂത്ത് പിടിച്ചതുപോലെ നമുക്ക് നിവർത്തി പിടിച്ചതുപോലെ ഒരു ആകാശം നമുക്ക് കാണാൻ കഴിയും. അപ്പം അതിന് സമാനമായി അതേ രീതിയിൽ തന്നെ ഉണ്ടാക്കിയ ഒരു സ്ക്രീനാണ് നമുക്ക് പ്ലാനറ്റേറിയത്തിലുള്ളത്. അപ്പോൾ ഇവിടെ ഈ പ്ലാനറ്റേറിയത്തിലും നമുക്കുള്ളത് അങ്ങനെയുള്ളൊരു സ്ക്രീനാണ്. ഒരു ഡോം എന്നാണ് അതിനെ നമ്മൾ പറയുക. ഒരു അർദ്ധ ഗോളാകൃതിയിലുള്ള ഒരു കുടയുടെ കീഴിലിരിക്കുന്ന പോലെ നമുക്ക് ഇരുന്നു കൊണ്ട് എന്ത് ചെയ്യാം? ആകാശം നോക്കാവുന്നതാണ്. അപ്പം
അങ്ങനെ ആകാശം നോക്കുമ്പോൾ എന്തൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും? ഏറ്റവും പ്രധാനം, നമുക്ക് ഇങ്ങനെയുള്ളൊരു യഥാർത്ഥ ആകാശം പോലെ തോന്നുന്ന രീതിയിൽ എപ്പോഴും ഒരു പകുതി ആകാശം, അല്ലെങ്കിൽ നമ്മളെപ്പോഴും കാണുന്ന ആ ഒരു അർദ്ധ ഗോളാകൃതിയിലുള്ള ആകാശം കാണാൻ കഴിയുന്ന ഒരു സ്ക്രീനാണ് ഇവിടെ ഉള്ളത്. ഏതാണ്ട് 17 മീറ്റർ ഡയമീറ്ററുള്ള അല്ലെങ്കിൽ വ്യാസമുള്ള ഒരു ഡോമാണ് നമുക്കിവിടെ ഉള്ളത്. ഇതിനൊരു ചെറിയ ചരിവൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ കാണുന്ന ഈ സീറ്റുകളിൽ ഇപ്പം കുട്ടികളൊക്കെ ഇരുന്ന് ഇങ്ങനെ ചാരി ഇരുന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആകാശം നിരീക്ഷിക്കാം. അപ്പം ആകാശം നിരീക്ഷിക്കുമ്പോൾ എന്തൊക്കെ കാണാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്റ്റെല്ലേറിയത്തിലെ പോലെ തന്നെ ഏത് സമയത്തെ ആകാശം വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ, നമ്മൾ സ്റ്റെല്ലേറിയത്തിൽ നോക്കിയിട്ടുണ്ടാവും നിങ്ങളൊക്കെ, അതായത് 10,000 കൊല്ലം മുന്നിലേക്കോ അല്ലെങ്കിൽ 10,000 കൊല്ലം പിന്നിലേക്കോ ഒക്കെ പോകാൻ കഴിയുന്ന സ്റ്റെല്ലേറിയം പോലെ തന്നെ ഇവിടെയും നമുക്ക് ഏത് വർഷത്തെ ആകാശം വേണമെങ്കിലും, ഏത് ഭൂമിയിൽ നിന്നുള്ള ഏത് സ്ഥലത്തെ ആകാശം വേണമെങ്കിലും നമുക്കിവിടെ കാണാം. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ആ പ്രൊജക്ടർ, ഓക്കെ, അതൊരു ഒപ്റ്റോ മെക്കാനിക്കൽ പ്രൊജക്ടർ എന്നാണ് പറയുക. ഈ പ്രൊജക്ടറിൽ നിന്ന് ഏത് സമയത്തെ ആകാശവും നമുക്ക് പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ ആകാശം ഏത് സമയത്തേത് കാണാം, അത് ആകാശത്ത് എല്ലാം ഉദിച്ചു അസ്തമിക്കുന്നത്, നക്ഷത്ര ഗണങ്ങൾ ഏതൊക്കെയുണ്ടെന്ന് കാണാം, ഇതെല്ലാം ഒരു സ്റ്റെല്ലേറിയം സോഫ്റ്റ്വെയർ എങ്ങനെയാണോ ആകാശത്ത് കാണുന്നത് അതിനേക്കാൾ മിഴിവാർന്ന രീതിയിൽ കാണാൻ കഴിയുന്ന ഒരു സ്ഥലമാണ് ഈ പ്ലാനറ്റേറിയം. ഇനി അതിനോടൊപ്പം തന്നെ, അതുകൊണ്ട് തീർന്നില്ല, അതിനോടൊപ്പം തന്നെ നമുക്ക് സിനിമകൾ അല്ലെങ്കിൽ ശാസ്ത്ര സംബന്ധിയായ പല സിനിമകളും നമുക്കിവിടെ കാണാൻ കഴിയും. അതാണ് പ്ലാനറ്റേറിയം ഷോകളിൽ പ്രധാനമായിട്ടും ഉണ്ടാവുക. അപ്പം അങ്ങനെ ഒരു ഷോയിലിരുന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഡോമിൽ നമ്മുടെ ചുറ്റുമുള്ള, നമ്മുടെ കണ്ണ് നിറഞ്ഞു കാണുന്ന രീതിയിൽ, നമ്മുടെ ചുറ്റുപാടം നിറഞ്ഞു കാണുന്ന രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഷോകൾ കാണാൻ പറ്റും, അല്ലെങ്കിൽ ശാസ്ത്ര സംബന്ധിയായ ഷോകൾ കാണാൻ പറ്റും. മാത്രമല്ല, ഇതിനൊരു പ്രത്യേക തരം 3D എഫക്റ്റ് കൂടി ഫീൽ ചെയ്യും. നമ്മൾ 3D സിനിമകളൊക്കെ നിങ്ങൾ കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവും. കാണുമ്പോൾ എങ്ങനെയാണ്, നമുക്കൊരു പ്രത്യേക തരം കണ്ണട വെച്ച് ആ കണ്ണടയിലൂടെയാണ് നമുക്ക് 3D കാണുക. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, നമുക്ക് കണ്ണട ഇല്ലാതെ തന്നെ നമുക്ക് 3D ഫീൽ ചെയ്യും. നമ്മളിതിലൂടെ ആകാശത്തിലൂടെ അല്ലെങ്കിൽ നമ്മുടെ നക്ഷത്രങ്ങൾക്കിടയിലൂടെയോ ഒക്കെ നമ്മൾ സഞ്ചരിച്ച് പോകുന്നതായിട്ടൊക്കെ നമുക്ക് ഇവിടെ തോന്നും, ഇവിടെ ഇരുന്ന് ഷോ കണ്ടാൽ തോന്നും. കാരണം നമ്മുടെ ചുറ്റും, അതായത് സ്ക്രീൻ നമുക്ക് ഒരു വിദൂരത്തിലുള്ള ഒരു സ്ഥലമല്ല, പകരം സ്ക്രീൻ ഇപ്പോൾ ഉള്ളത് എന്താണ്, നമുക്ക് ചുറ്റുപാടുമാണ്. യഥാർത്ഥത്തിലൊരു സ്ഥലത്തിരിക്കുന്ന പോലെ തോന്നുന്ന ഒരു 3D എഫക്റ്റ്, ഇമേഴ്സീവ് 3D എന്നാണ് അതിനെ പറയുക. ആ ഇമേഴ്സീവ് 3D നമുക്ക് ഇവിടെ കാണാൻ കഴിയും. അപ്പം എല്ലാവരും ഇവിടെ വന്ന് ഷോകൾ കാണുക. ഒപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ നക്ഷത്രങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിങ്ങൾക്ക് പറ്റും. സ്കൈ എങ്ങനെയാണ് മൂവ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ കാണുന്ന പോലെ എങ്ങനെയാണ് ആകാശം നീങ്ങുന്നത്, അല്ലെങ്കിൽ ഉദയം എങ്ങനെയാണ്, അസ്തമയം എങ്ങനെയാണ്, നക്ഷത്രങ്ങൾ ഉദിച്ച് അസ്തമിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും, പോൾ സ്റ്റാർ സ്ഥിരമായിട്ട് നിൽക്കുന്നത് കാണാൻ പറ്റും, ഏത് സമയത്തെ ആകാശവും, ഗ്രഹങ്ങൾ എങ്ങനെയാണ് നീങ്ങുന്നത്, നമ്മൾ സ്റ്റെല്ലേറിയത്തിൽ മുമ്പ് പഠിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് കാണാൻ കഴിയുന്ന, അല്ലെങ്കിൽ നേരിട്ടെന്ന പോലെ കാണാൻ കഴിയുന്ന സ്ഥലമാണ് പ്ലാനറ്റേറിയങ്ങൾ. ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് നമ്മുടെ ആകാശം, അല്ലെങ്കിൽ ആകാശത്തിന് സമാനമായ രീതിയിൽ ഈ പ്രൊജക്ടറിൽ, ഈ ഡോമിൽ നമ്മളിപ്പോൾ കാണുന്നത് നമ്മുടെ ആകാശമാണ്. പക്ഷേ ഇത്രയധികം നക്ഷത്രങ്ങളൊന്നും നമുക്കൊരു സ്ഥലത്ത് നിന്ന്, സാധാരണ നമ്മുടെ നാട്ടിൽ നിന്നൊന്നും കാണാൻ പറ്റില്ല. പക്ഷേ തീരെ പ്രകാശമലിനീകരണം ഇല്ലാത്തൊരു സ്ഥലത്ത് പോയി നിങ്ങൾ നോക്കുകയാണെങ്കിൽ, ഇതേപോലെ നമ്മൾ ഈ 1000 കാന്താരി പൂത്തിറങ്ങി എന്നൊക്കെ പറയുന്നത് പോലെ നക്ഷത്രങ്ങളെ കാണാൻ കഴിയും. അതാണിപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ നക്ഷത്രങ്ങളെ കാണാവുന്ന മാത്രമല്ല, ഇതിനൊപ്പം നമുക്കിതിനകത്ത് നക്ഷത്ര ഗണങ്ങൾ ഏതൊക്കെയുണ്ടെന്നറിയാം. നമ്മൾ സൗരരാശികൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ സൗരരാശികളുടെ ഒരു സ്വിച്ച് ഇതിൽ ഓൺ ചെയ്യുന്ന സമയത്ത് സൗരരാശികളെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് സൗരരാശികളൊന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ചുവന്ന നിറത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള ചിത്രങ്ങൾ, ആ ചിത്രങ്ങളെല്ലാം ഓരോ നക്ഷത്ര ഗണങ്ങളാണെന്നറിയാം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നക്ഷത്ര ഗണങ്ങളുടെ പ്രത്യേകതകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. സൂര്യൻ പോകുന്ന പാതയിലുള്ള നക്ഷത്ര ഗണങ്ങളാണ് അവയെ സോഡിയാക്കെന്നോ അല്ലെങ്കിൽ സൗരരാശികളെന്നൊക്കെ നമ്മൾ വിളിച്ചിട്ടുണ്ട്. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം എന്നിങ്ങനെയുള്ള നക്ഷത്ര ഗണങ്ങളെയാണ് അല്ലെങ്കിൽ സോഡിയാക് സൈനുകളെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഈ 12 സോഡിയാക് സൈനുകൾ അല്ലെങ്കിൽ നമ്മുടെ സൗരരാശികൾക്കപ്പുറം ബാക്കി കോൺസ്റ്റലേഷൻസും, അതായത് എല്ലാം കൂടെ ചേർത്ത് 88 കോൺസ്റ്റലേഷൻസ് ഉണ്ടെന്ന് നമുക്കറിയാം. ആ 88 എണ്ണത്തെയും നമുക്ക് ഒരുമിച്ച് കാണാൻ കഴിയും. ആ ദൃശ്യം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നക്ഷത്രങ്ങൾ ഇങ്ങനെ മൂവ് ചെയ്ത് പോകുന്ന കാണാം. ഉദയം, അസ്തമയം, അല്ലെങ്കിൽ നക്ഷത്രങ്ങൾ ഉദിച്ചസ്തമിക്കുന്നത് നമ്മുടെ പ്ലാനറ്റേറിയത്തിലെ ഈ ആകാശത്ത്, അല്ലെങ്കിൽ നമ്മുടെ കൃത്രിമ ആകാശത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ചുവന്ന നിറത്തിൽ നമ്മൾ കണ്ടത് നേരത്തെ കണ്ട സൗരരാശികളും, ആ പച്ച നിറത്തിൽ അടയാളപ്പെടുത്തി കാണുന്നത് ഇപ്പം നീങ്ങിക്കൊണ്ടിരിക്കുന്നതൊക്കെ മറ്റ് നക്ഷത്ര ഗണങ്ങളുമാണ് അല്ലെ. 88 കോൺസ്റ്റലേഷനിലെ 12 ഒഴികെ ബാക്കിയുള്ളവയാണ് പച്ച നിറത്തിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നക്ഷത്രം ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഉദിച്ച് അസ്തമിക്കുന്നതാണ് നമ്മുടെ ആകാശത്തോട് ഇങ്ങനെ മൂവ് ചെയ്ത് പോകുന്നത്. നമുക്ക് ഇഷ്ടമുള്ള സ്പീഡിൽ കാണാം. സ്റ്റെല്ലേറിയത്തിലെ പോലെ തന്നെ ഇഷ്ടമുള്ള സ്പീഡിൽ നമുക്കിങ്ങനെ ഫാസ്റ്റ് ഫോർവേഡ് ചെയ്ത് കാണാൻ പറ്റും. ഒരു ടൈം ട്രാവൽ നടത്തുന്ന പോലെ ഇഷ്ടമുള്ള സ്കൈ ഏത് സമയത്തേക്ക് വേണം മുന്നിലേക്കോ പിന്നിലേക്കോ പോകാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ
വടക്ക് ഭാഗത്തേക്ക് അല്ലെങ്കിൽ പോൾ സ്റ്റാറിലേക്ക് നമ്മുടെ ആകാശം തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും കാണുക എന്നുള്ളതാണ്. അപ്പം എല്ലാ നക്ഷത്രങ്ങളും ആ പോൾ സ്റ്റാറിന് ചുറ്റും അല്ലെങ്കിൽ നോർത്ത് പോളിന് ചുറ്റും ഇങ്ങനെ കറങ്ങി വരുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട് അല്ലേ. ഈ റൊട്ടേഷനാണ് ഇന്ന് സംഭവിക്കുക. അപ്പം നമ്മുടെ എർത്തിൻ്റെ ആക്സിസ് അല്ലെങ്കിൽ നമ്മുടെ അക്ഷം, ഭൂമിയുടെ അക്ഷം നേരെ ഇരിക്കുന്നത് ഈ പോൾ സ്റ്റാറിലേക്കാണ്. എല്ലാ നക്ഷത്രങ്ങളും അതിന് ചുറ്റും കറങ്ങുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ നമ്മളിവിടെ ആയതുകൊണ്ട് അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ ഒരു ആകാശമായതുകൊണ്ടാണ് പോൾ സ്റ്റാർ ഇപ്പോഴുള്ളത് വളരെ ഹൊറൈസണിനോട് അല്ലെങ്കിൽ നമ്മുടെ ചക്രവാളത്തോട് ചേർന്നായിരിക്കും. കൂടുതൽ കൂടുതൽ ഉയർന്ന അക്ഷാംശത്തിലേക്ക് പോകുന്ന സമയത്ത് ഡൽഹിയിലേക്കോ അല്ലെങ്കിൽ വീണ്ടും മുകളിലേക്ക് പോകുന്നതനുസരിച്ച് പോൾ സ്റ്റാർ ഉയർന്നുയർന്ന് വരികയും നമ്മൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളിപ്പോൾ നിൽക്കുന്നത് പോളിലാണെന്ന് വിചാരിക്കുക, ഉത്തര ധ്രുവത്തിലോ വടക്കേ ധ്രുവത്തിലാണ് അല്ലെങ്കിൽ നോർത്ത് പോളിലാണെങ്കിൽ ഈ പോൾ സ്റ്റാറിനെ നമുക്ക് നേരെ തലയ്ക്ക് മുകളിൽ കാണാം. എല്ലാ നക്ഷത്രങ്ങളും അതിന് ചുറ്റും കറങ്ങുന്നതായിട്ടും. അപ്പം ഇതാണ് നമുക്കിവിടെ ഉള്ള പ്രിയദർശിനി പ്ലാനറ്റേറിയത്തിലെ ആൻഡ് സയൻസ് ആൻഡ് ടെക്നോളജി മ്യൂസിയത്തിലെ ഏറ്റവും, അല്ലെങ്കിൽ ഒരു ജ്യോതിശാസ്ത്രം ഇഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു സൗകര്യം എന്നത് ഈ പ്ലാനറ്റേറിയമാണ്. പ്ലാനറ്റേറിയം ഷോയും വെർച്വൽ റിയാലിറ്റി ഷോയും സയൻസ് ഓൺ സ്ഫിയർ ഒക്കെ നിങ്ങൾ കണ്ടു. ജ്യോതിശാസ്ത്ര പ്രാധാന്യമുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ നമ്മൾ ഏറ്റവും അധികം കാത്തിരിക്കുന്ന, നമ്മൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത് ടെലസ്കോപ്പിലൂടെ നമുക്ക് എന്ത് കാണാം, ടെലസ്കോപ്പ് എന്താണ് തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പോൾ അത് പ്ലാനറ്റേറിയത്തിലുള്ള ടെലസ്കോപ്പിലൂടെ ആകാശം നോക്കുന്നതും ടെലസ്കോപ്പ് എന്താണെന്നുള്ളതൊക്കെ ഇനി വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ ഇതിൽ പല കൂട്ടുകാരും ഈ സ്ഥലം, അതായത് പ്രിയദർശിനി പ്ലാനറ്റേറിയം വിസിറ്റ് ചെയ്തിട്ടുള്ളവരുണ്ടാവും. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ളതിൽ ഇവിടുന്ന് എന്തൊക്കെയാണ് നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്, അതിനകത്ത് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾക്ക് എഴുതുക ഈ കാണുന്ന ഇമെയിൽ ഐഡിയിൽ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ടെലസ്കോപ്പുകളെക്കുറിച്ചും ടെലസ്കോപ്പുകളിലൂടെ ആകാശം നിരീക്ഷിക്കുന്നതിനെക്കുറിച്ചും സംസാരിക്കാം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.